രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രാമചന്ദ്രായ വേധസേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ നമഃ ശിവായ. ഓം മാതാപിതാ ഗുരു നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ കൃതി രമതാൻ രാമ രാമ. ശ്രീരാഘവാത്മ രാമ ശ്രീരാമ രമാപദേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ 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 നാരായണായ നമോ. രാമ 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 ദൈവമേ. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. അഞ്ചു ഭൂതമഞ്ചു മുള്ളിൽ 51 അംബിക ഗണേശനും വിളങ്ങി നിൽക്കുമാദിയിൽ. ആദികാശിതൻപുരേ വസിക്കുമീശ്വരൻ പദം പൂജ ചെയ്തു ചൊല്ലിനേൻ മുകുന്ദ രാമ പാഹി മാം. ഓം നമോ നാരായണ. ആദിത്യഹൃദയം യുദ്ധകാന്ഡം. സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക സന്താപനാശകരായേ നമോ നമ. അന്ധകാരാന്തകായേ നമോ നമ. ചിന്താമണി ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായേ നമോ നമ. മോഹവിനാശകരായേ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്യപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. യുദ്ധം ആദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞ അഗസ്ത്യോക്തി കേട്ടെത്രയും ഭക്തി വർദ്ധിച്ചു കാകൽസ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാധരോപാന്തി മരുവിനാൻ. ഹരേ നാരായണം. രാവണവധം. രാവണൻ മാതലിയോടരുൾ ചെയ്താകുലമെന്നിയേ തീർന്നെടുത്തിടു നീ.
മാതലിതേരതീ വേഗേന കൂട്ടിനാനേതമേ ചഞ്ചലമില്ലത ശാസനും മൂടി പൊടി കൊണ്ട് ദിക്കും ഉടനിട കൂടി ശരങ്ങളും എന്തോരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം ഖണ്ഡിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും യാതുനാധിപൻ വാജികൾ തമ്മിയും മാതലി തന്നെയും മേറെ എഴുതിയിടിനാൻ. ഹരേ നാരായണം. ശൂലം മുസലം ഗാദാദികളും മേൽക്കുമേലെ പൊഴിച്ചിതു രാക്ഷസരാജനും. സായകാജാലം പൊഴിച്ചു വായു മുറിച്ചായോധനത്തിനടുത്തിതു രാമനും. ഏറ്റം മണഞ്ഞു മകനും ബലം വെച്ചുമേറ്റം ഇടം വെച്ചു മുട്ടുവിൻ വാങ്ങിയും സാരഥിമാരുടെ സൗത്യ കൗശല്യവും പോരാളികളുടെ യുദ്ധ കൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാം. ഈ വണ്ണം ഉണ്ടാകുയുമില്ല ഈ വണ്ണം ഇനിമേലിൽ എന്ന് ദേവാദികളും പുഴത്തീടിനാൻ. നന്നെന്നു തെളിഞ്ഞിതു നാരദൻ. പൗലോസ്ത്യരാഘവന്മാർ തൊഴിൽ കാണുകയ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാൻ. വാദം മടങ്ങി മറഞ്ഞിതു സൂര്യനും മേദിനീതാനും വിറച്ചതു ഭാരമായി. പാതോനിധിയും വിളകി മറിഞ്ഞതു പാതാളവാസികളും നടുങ്ങിടിനാൻ. അമ്പുതിയോട് എതിർത്തീടിലും അമ്പരം അമ്പരത്തോട് എതിർത്തീടിലും രാഘവരാവണ യുദ്ധത്തിനു സമം. രാഘവരാവണ യുദ്ധം ഒഴിഞ്ഞില്ല. കേവലമിങ്ങനെ നിന്നു പുകഴ്ത്തിനാൻ ദേവാദികളും. അന്നേരത്ത് രാഘവൻ രാത്രിഞ്ചരന്റെ തലയുന്നറത്തുടൻ ധാത്രിയിൽ ഇട്ടാനതു നേരമപ്പോഴേ കൂടെ മുളച്ചു കാണായിതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞ് രണ്ടാമതും ഉണ്ടായി. അപ്പോളതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാനരക്ഷണാൽ യുദ്ധം മുറിച്ചു 101 തലകളെ പൃഥ്വിയിലിട്ട് രഘുകുല സത്തമൻ. പിന്നെയും 10 തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ വന്നു നന്നത്രയും. ഇങ്ങനെ 100,000 തല പോകിലും എങ്ങും കുറവില്ലവൻ തലപത്തിനും. രാത്രിഞ്ചരാധിപൻ തൻ്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമാത്രേം തുലോ. ഓം ഹരേ നാരായണ. ശ്രീരാമചന്ദ്ര രഘുപതേ നാരായണം. കുംഭകർണൻ മഹാരാഷ്ട്രൻ കലാബാലി വമ്പനാമരേചൻ എന്നീവരാധിയം ദുഷ്ടരെ കൊന്ന ബാണത്തിനിന്നെന്തീ നിഷ്ഠൂരനാവിനെ കൊല്ലുവാൻ മടി ഉണ്ടായിതാ ദശകണ്ഠനെ കൊല്ലുവാൻ. കണ്ടിലുപായോമേതും ഒന്നീശ്വരാ ചിന്തിച്ചു രാഘവൻ. പിന്നെയും ആ ദശകന്ധരൻ മെയ്യിൽ ബാണങ്ങൾ തൂകിയിടിനാൻ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ. ദേവദേവൻ തിരുമേനിമേലാവോളം കൊണ്ട ശരങ്ങളെ കൊണ്ട് രഘുവരനുണ്ടായതുള്ളിലൊരു നീനവന്നേരം. പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കൽപ്പു കുറഞ്ഞു ദശാസ്യനും നിർണയം. 7 ദിവസം മുഴുവൻ ഈ വണ്ണമേ രോക്ഷേണ നിന്ന് പുരുതോരനന്തരം മാതരിതാനും തൊഴുതു ചൊല്ലിയിടിനാൻ. ഏതും വിഷാദമുണ്ടായിക മാനസേ മുന്നമഗസ്ത്യ തപോധനാദര തന്ന ബാണം കൊണ്ടു കൊല്ലാം ജഗൽപ്രഭോ. പൈതാമഹാമസ്ത്രം മതായതെന്നിങ്ങനെ മാതലി ചൊന്നത് കേട്ടു രഘുവരൻ നന്ന് പറഞ്ഞതോ നീ ഇതെന്നോടിനി കൊന്നീടുവാൻ ദശകണ്ഠനെ നിർണയം എന്നരുൾ ചെയ്തു. പൈരഞ്ചമസ്ത്രത്തെ നന്നായെടുത്ത് തൊടുത്തത് രാഘവൻ. സൂര്യൻ നലന്മാരതിൽ നിന്നു തരം തൂവാൻ വായുവും മന്ദേതരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത ജപിച്ചയച്ചീടിന.
രാവണൻ തൻ്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരുതിയിൽ പൊക്ക് ചോര കഴുകി മുഴുകി വിരവോടും മാരുത വീകേന രാഘവൻ തന്നെ തൂണിയിൽ വന്നങ്ങ് വീണ് തെളിവോടെ ബാണവും എന്തോരു വിസ്മയം അന്നേരം തേരിൽ നിന്നാശു മറിഞ്ഞു വീണീടിനാൽ പാരിൽ മരാമരം വീണ പോലെ തഥാ ഹരേ നാരായണ ശ്രീരാമചന്ദ്ര രഘുപതേ സീതാപതേ നാരായണം കൽപ്പകവൃക്ഷ പുതുമലർത്തൂകിനാൽ ഉൽപ്പന്നമോദേന വാനവരേവരം അർക്കാകുലോഭവൻ മൂർധനി മേൽക്കുമേൽ ശക്രനൻ നേത്രങ്ങളൊക്കെ തെളിഞ്ഞതു പുഷ്കര സംഭവനം തെളിഞ്ഞിടിനാൻ അർക്കനം നേരം മുതിച്ചാൻ അതു നേരം മന്ദമായി വീശിത്തുടങ്ങി പവനും നന്നായി വിളങ്ങി ചതുർദശലോകവും താപസന്മാരും ജയ ജയ ശബ്ദേന് താപം മകന്നു പുകർന്നു തുടങ്ങിനാൻ ശേഷിച്ച രാക്ഷസരോടിയകുമ്പുക്ക് കേഴത്തുടങ്ങിനാരൊക്കെ ലങ്കാപുരെ അക്കജൽ മാരുതി നീലാം കഥാദിയാം മർക്കട വീരേരുമാർത്തു പുകഴ്ത്തിനാം. രാവണഗാത്രദഹനം. ഹരേ നാരായണ ഹരേ. അഗ്രജൻ വീണത് കണ്ട വിഭീഷണൻ വ്യഗ്രിച്ചരീകത്ത് ചെന്നിരുന്നാകുലൻ ദുഃഖം കലർന്ന് വിലാപം തുടങ്ങിനാർ. ഒക്കെ വിധിമലവല്ലോ വരുന്നതും ഞാനിതൊക്കെ പറഞ്ഞിടിനെ മുന്നമേ. മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിന വീര മഹാശയനോചിതനായ നീ പാരിൽ ഈ വണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ട്. ദൈവത്തീനതാർക്കൊഴിക്കാവതും ഇവൻ കരയും ഭീഷണൻ തന്നോടും ദേവദേവേശൻ അരുൾ ചെയ്തിതാതരാൽ. ഹരേ നാരായണ എന്നോട് അഭിമുഖനായി നിന്ന് പോർ ചെയ്ത നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെക്കുറിച്ച് കരയരുതേതുമേ നന്നല്ലതോ പരലോകത്തിനു സഖേ. വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്നങ്ങറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗസിദ്ധിക്കു പാരം സുഹൃതികൾക്ക് നിയോഗം വരാം. ദോഷങ്ങളെല്ലാം ഒടുങ്ങിയതിവനി നീ ശേഷക്രിയയ്ക്കു തുടങ്ങുക വൈകാത്തേ. യഥംബരുൾ ചെയ്ത് നിന്നരുളുന്ന നേരം തത്ര മണ്ഡോതിരി കൊണ്ടുവന്നിടിന ലങ്കാധിപന്മാരിൽ വീണു കരഞ്ഞുമാതങ്കം ഉൾക്കൊണ്ടു മോഹിച്ചമ്പുനരുടൻ ഓരോ തരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിനാൽ ഭക്തിരഥാത്മജനപ്പോൾ അരുൾ ചെയ്തു ഭക്തിമുഖാരുജൻ തന്നോട് സാദരം. രാവണൻ തന്നുടൽ സംസ്കരിച്ചിടുക പാപകയെ ജ്വലിപ്പിച്ചിനി സത്വരം. തത്ര വിഭീഷണൻ ചൊന്നാൻ ഇവനോളം ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലെ. യോഗമല്ലേതും മടിയനിനി ഇവനുടൽ സംസ്കരിച്ചിടുവാനെന്ന് കേട്ടേറ്റവോ വന്ന ബഹുമാനമോടെ രഘുത്തമൻ പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോടും. ഹരേ നാരായണ മൽബാണമേറ്റ് രണാന്തേ മരിച്ചോരു കർപ്പൂരാധീശ്വരനാറ്റിതോ പാപങ്ങൾ വൈരവോമാ മരണാന്തം എന്നാകുന്നീ തീറിയ സൽഗതി ഉണ്ടാവതിനിന്നു നീ ശേഷക്രിയകൾ വഴിയേ കഴിക്കൊരു ദോഷം നിനക്കതിനേതും അകപ്പെടാം. ചന്ദന ഗന്ധാദി കൊണ്ടു ചിതയുമാനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണങ്ങൾ മാന്യങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ജനാദീപദേഹം അലങ്കരിച്ചാർത്തുവാദ്യങ്ങളും ഘോഷിച്ചു കൊണ്ട് അഗ്നിഹോത്രാദികളെ സംസ്കരിക്കുന്ന വണ്ണമേ
രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായി ഉദകക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്ന് ശ്രീരാമപാദം നമസ്കരിച്ചിടിന. മാതലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാൻ. ചെന്ന് നിരനിര മന്ദിരം ബുക്കത് ജനവാരോഹണം ചെയ്തു നിന്നോർകളും ലക്ഷ്മണനോടരുൾ ചെയ്തു രാമനും രക്ഷോവരനാമി ഭീഷണനായി. മായാ രഥമായൊരു ലങ്കാരാജമുൾപ്പൊക്കം ചിത്തമോദാൽ അഭിഷേകം കഴിക്കനീ എന്നത് കേട്ട് കവിവരന്മാരോട് ചെന്ന് ശേഷിച്ച നിശാചരന്മാരുമായി അർണമതോയാതി തീർത്ഥ ജലങ്ങളാൽ സ്വർണ്ണക്കലശങ്ങൾ പൂജിച്ചു ഭൂഷിച്ചു. വാദ്യഘോഷത്തോടും താപസന്മാരുമായി ആർത്തു വിളിച്ചഭിഷേകവും ചെയ്തിതു. ഭൂമിയും ചന്ദ്രാദിവാകരാദിയും രാമകഥയുള്ള അന്നോ വിഭീഷണൻ ലങ്കേശനായി വാഴ്ക്കുന്ന കിരീടാദ്യാലങ്കാരവും ചെയ്ത് ദാനവ പുരസ്കൃതം പൂജനായൊരു വിഭീഷണനായിക്കൊണ്ട് രാജ്യാദിവാസികൾ കാഴ്ചയും വെച്ചിതു. വെച്ച കൗതൂകലം പൂണ്ട് വിഭീഷണൻ കാഴ്ചയും എല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്ന് നാസ്തയാരാഘവൻ തൃക്കാൽക്കൽ വെച്ച് അഭിവാദ്യവും ചെയ്ത് വിഭീഷണൻ നാദര നക്തന്തരേന്ദ്ര പ്രസാദത്തിനായി രാമഭദ്രൻ അതെല്ലാം പരിഗ്രഹിച്ചിരിനാൻ. ഇപ്പോൾ കൃതാകൃത്യനായി നഖം എന്നും ചിൽപുരുഷൻ പ്രസാദിച്ചു അരുളീടിനാൻ. ഹരേ നാരായണ ഹരേ നാരായണം ഹരേ. സീതാസ്വീകരണം. അത്രേ വിനീതനായി വന്ദിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്ത് സന്തുഷ്ടനായി അരുൾ ചെയ്തു രാഘവൻ. ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കടോ ത്വസഹായത്തിന് രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോട് വധിച്ചതു നിശ്ചയം. ലങ്കേശ്വരനായി വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു. പിന്നെ ഹനുമാനെ നോക്കി അരുൾ ചെയ്തു മന്നവൻ നീ പോയി വിഭീഷണാനുജയ ചെന്ന് ലങ്കാപുരം ബുക്കറിയിക്കണം തന്നങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാധിപ നിഗ്രഹമാദിയ വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കും ഇങ്ങെന്നോട് വന്നു പറകെ നീ സത്തരം എന്നതു കേട്ടു പവന തനയനം ചെന്നു ലങ്കാപുരം പ്രാപിച്ചനന്തരം വന്നു നിശാചരൻ സൽക്കരിച്ചിടിനാൻ നന്ദിതനായൊരു മാരുതപുത്രനെ. ഓം ജയ് ഹനുമതേ നമ മരുതാത്മജായേ നമോ നമ. രാമപാദാംബുജവൻ ധ്യാനിച്ചിരിക്കുന്ന ഭൂമി സുതയെ നമസ്കരിച്ചിടിനാൻ. ഭക്തപ്രസാദമാലോക്യം കവിവരം വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയ മർക്കടന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖം അകന്നു തെളിഞ്ഞു മീ വീടിനാൻ. യുദ്ധം ഭവതിയോടൊക്കെ പറയുന്ന ചിത്തം തെളിഞ്ഞരുൾ ചെയ്തതറിഞ്ഞാലും സന്തോഷം എത്രയുണ്ടായത് സീതയ്ക്കെന്തു ചൊല്ലാവതു ജാനകി ദേവിയും ഗദ്ഗത വർണ്ണേനെ ചൊല്ലിനാൾ. എന്തു ഞാൻ മക്കളെ ശ്രേഷ്ഠ ചൊല്ലേണ്ടത് ചൊല്ലു നീ ഭർത്താവിനെ കണ്ടു കൊള്ളുവാനുപായം എന്തെത്രേ പാർക്കേണമിനിയും ചുചൈവ ഞാൻ നേരത്തതീനെന്ന് യോഗം വരുത്തിയിടൂ നീ ധീരത്വമില്ലിനിയും പൊറുത്തിയിടുവാൻ. വാദാത്മജനന്റെ കുവരൻ തന്നോട് മൈഥിലി ഭാഷിതം ചെന്നു ചൊല്ലിയിടിനാൻ. ചിന്തിച്ചു
രാമൻ വിഭീഷണൻ തന്നോട് സന്തുഷ്ടനായി അരുൾ ചെയ്താൻ, വീരയെ നീ ജാനകി ദേവിയെ ചെന്ന് വരുത്തുക, ദീനതയുണ്ടപ്പോൾ കാണായിക കൊണ്ടുമാ സ്നാനം കഴിപ്പിച്ചു. ദിവ്യാംബരാഭരണാൽ അനുലേവാദ്യാലങ്കാരം അണിയിച്ച് ശില്പമായൊരു ശിബികമേലാരൂപ്യം മൽപുരോഭാഗെ വരുത്തുക സത്തരം. ഹരേ നാരായണം. മാരുതി തന്നോടുകൂടെ വിഭീഷണൻ നാരാമദേശം പ്രവേശിച്ച സാധനം വൃദ്ധന്മാരായ നാരി ഈ ജനത്തെ കൊണ്ട് മുക്താംബിയെ കുളിപ്പിച്ചു ചമയിച്ചു. അമ്മേ ദേവി നാരായണീ നമസ്തുതി. തണ്ടിലിടിപ്പിച്ചുകൊണ്ട് ചെല്ലുന്നേരമുണ്ട ചമഞ്ഞിതൊരു കോശനീ സോനം വാനരവീരനും തിക്കിത്തിരക്കിയ ജാനകി ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമേട്ടണയുന്നത് കണ്ടൊരു ജ്യേഷ്ഠികന്മാരണഞ്ഞാട്ടിയകറ്റിനാൻ. കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു, വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ? ഞാൻ ഉര ചെയ്തത് നിന്നോടിതെന്തടോ? ജാനകി ദേവിയെ കണ്ടാൽ അതിനെന്നൊരു ഹാനി എന്തുള്ളതോ പറഞ്ഞിടൂ നീ. മാതാവിനെ ചെന്ന് കാണുന്നത് പോലെ മൈഥിലിയെ ചെന്ന് കണ്ടാലുമേവരും പാദചാരേണ വരേണമെന്നന്തിക്കേ മേദിനി നന്ദിനി കിം തത്ര ദൂഷണം. കാര്യാർത്ഥമായി പുരാനിർമ്മിതമായോരുമായ ജനകജാരൂപം മനോഹരം കണ്ടു കോപം പൂണ്ടും വാചാവാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. ലക്ഷ്മണനോടും മായ സീതയും ചുജ തക്ഷനെ ചൊല്ലിനാളേതുമേ വൈകാതെ വിശ്വാസമാസുമൽ ഭർത്താവിനും മറ്റും വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ. കുണ്ടത്തിലഗ്നിയെ നന്നായി ജ്വലിപ്പിക്കാദണ്ഡം ഇല്ലേതും എനിക്കത് ചാടുവാൻ. സൗമുത്രിയും അത് കേട്ടിരു ഗോത്തമൻ സൗമുഖ്യഭാവമാലോക്യ സംഭ്രമം സാമർത്ഥ്യമേടുവാൻ. സാമർത്ഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തു തീയൻ ജ്വലിപ്പിച്ചു രാമപാർശ്വം പ്രവേശിച്ചു നിന്നീടിനാൻ. ഭൂമിസുതയും അന്നേരം പ്രസന്നയായി ഭർത്താരമാലോക്യം ഭക്ത്യാ പ്രദക്ഷിണം കൃത്യാമുകൃത്രയം വ്യഥാഞ്ജലിയോടും ദേവജേന്ദ്രബോധനന്മാരെയും പാവകൻ തന്നെയും ബന്ധിച്ചു ചൊല്ലിനാൻ. ഹരേ നാരായണ. അമേ നാരായണം. ഭർത്താവിനെയൊഴിഞ്ഞന്നിനെ ഞാൻ മമച്ചിത്തെ നിരൂപിച്ചതെങ്കിൽ അതിനെന്നു നീ സാക്ഷിയല്ലോ. സകലത്തിനുമാകിയാൽ സാക്ഷാൽ പരമാർത്ഥമെന്നറിയിക്ക നീ എന്നു പറഞ്ഞുടൻ 3 വലം വെച്ചു ഭക്തിയിൽ ചാടിനാൾ. കിഞ്ചിൽ ഭയം വിന ദുച്ഛവനാദികൾ വിസ്മയപ്പെട്ടിതു. നിശ്ചലമായതു ലോകവും അന്നേരം. ഇന്ദ്രനും കാലനും വാശിയും വായുവും വൃന്ദാരകാധിപന്മാരും കുബേരനും മന്ദാകിനീതരൻ താനും വിരഞ്ജനും സുന്ദരിമാരാകും അപ്സര സ്ത്രീകളും ഗന്ധർവ കിന്നരകിം പുരുഷന്മാരും ദന്തശൂകന്മാർ പിതൃക്കൾ മുനികളും ചാരണകുക്യകസിത്ത സാധ്യന്മാരും നാരദതുമ്പുരു മുഖ്യ ജനങ്ങളും മറ്റു വിമാനേഗ്രചാരികളൊക്കമേ ചുറ്റം നിറഞ്ഞതു രാമൻ തിരുപടി നിന്നരുളും പ്രദേശത്തിങ്കൽ അന്നേരം. വന്ദിച്ചതെല്ലാവരെയും നരേന്ദ്രൻ രാമചന്ദ്രൻ പരമാത്മാനമന്നേരം പ്രേമം ഉൾക്കൊണ്ട് പുകഴ്ന്നു തുടങ്ങിന. ഹരിനാരായണ ലക്ഷ്മി നാരായണ ദേവി നാരായണം. സർവലോകത്തിനും കർത്താഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ.
അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാനനാശകനാകുന്നതും ഭവാൻ, സൃഷ്ടികർത്താവ് വിരഞ്ജനാകുന്നതും അഷ്ടവസുക്കൾ അഷ്ടമനായതും ലോകത്തിനാദ്യം അന്ത്യവും മധ്യവും ഏകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതും അശ്നിദേവക്കൾ കർണങ്ങളായതും ആദിത്യ ചന്ദ്രന്മാർ, സുതനായി നിത്യനായി അദ്വൈനായി ഓരോ മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. നിന്നുടെ മായയാ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യനെന്നുള്ളിൽ ഓർത്തിയിടുവൻ. നിന്നുടെ നാമസ്മരണയുള്ളോരുള്ളിൽ നന്നായി പ്രകാശിക്കുമാർന്ന പ്രബോധവും. ഹരേ നാരായണ. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദം മുട്ടൊഴിയാതെ അടക്കിനാൽ നിർദ്ധയം. നഷ്ടനായാൽ അവനെന്ന് നിന്നില്ലിനി പുഷ്ടസൗഖ്യം വസിക്കാൻ ദുൽക്കരുണയ. ദേവകളെത്തം പുകർത്തം ദശാന്തനെ ദേവൻ വിരഞ്ജനും വന്ദിച്ചു വാഴ്ത്തിനാൻ. വന്ദേ പദം പരമാനന്ദമധ്യയം വന്ദേ പരമശേഷസ്ഥിത കാരണം. അത്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്തമാത്രമവ്യയമീശ്വരം സർവഹൃദയസ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജമത്ഭുതം. രത്നകിരീടം രവിപ്രഭം കാരുണ്യരത്നാകരം രഘുനാഥം രമാവരം. രാജേന്ദ്രം രജനീചരാന്തകം രാജീവലോചനം രാവണനാശനം. മായാപരമജം മായാമയം മനു നായകം മായാവിഹീനം മധുദിശം. മാനവം മാനഹീനം മനുജോത്തമം മാധുരസാരം മനോഹരം മാധവം. യോഗിചിന്യം സദാ യോഗിഗമ്യം മക യോഗീവിധാനം പരിപൂർണമച്യുതം. രാമം രമണീയ രൂപം ജഗദ്ദവിരാമ സദൈവ സീതാവിരാമം ഭജേ. ഇത്തം വിധൃതസ്തുതി കേട്ടു രാഘവൻ ചിത്തം ആനന്ദിച്ചിരുന്നരുളുന്ന നേരം. ആശ്രയാശയൻ ജഗദാശ്രയബോധയ ആശ്രിത വത്സലയായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ. ആശ്ചര്യം ഉൾക്കൊണ്ടു നിന്നിതെല്ലാവരും. അമ്മേ ദേവി നാരായണ ലക്ഷ്മി ദേവി നാരായണ. ലങ്കേശ നിഗ്രഹാർത്ഥം വിപനത്തിൽ നീ ലങ്കലാരോപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക. സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും. പാവകനെ പ്രതി പൂജിച്ച രാഘവൻ ദേവിയെ മോദാൽ പരിഗ്രഹിച്ചിടിനാൽ. ദേവി നാരായണ ലക്ഷ്മി നാരായണ. പങ്കേരുകാക്ഷനും ജാനകി ദേവിയും സ്വാഖ്യേ സമാവേശ ശോഭിച്ചേറ്റവും. ദേവേന്ദ്രസ്തുതി. സംഗ്രന്ഥനന്ദന രാമനെ നിർജ്ജര സംഘേന സ്വാർത്ഥം വടങ്ങ് സ്തുതിച്ചതു. രാമചന്ദ്രപ്രഭോ ഭാഗിമാം ഭാഗിമാം രാമഭദ്രപ്രഭോ ഭാഗിമാം ഭാഗിമാ. ഞങ്ങളെ രക്ഷിപ്പതിന്നു മറ്റാരുള്ളതിങ്ങനെ കാരുണ്യവീക്ഷവാരിതേ. നിന്തിരുനാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നിയിടമെൻ പോറ്റി മാനസേ. നിൻ ചരിതാമൃതം ചൊൽവാനും എപ്പോഴും എൻ ചെവി കൊണ്ടു കേൾപ്പാനും അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടേണം. യോഗമൂർത്തേ ജനകാത്മജാവല്ലഭ ശ്രീ മഹാദേവനൻ നിന്തിരുനാമങ്ങൾ രാമരാമേതി ജപിക്കുന്നിതന്വകം. തൊൽപാദതീർത്ഥം ശിരസി ഭവിക്കുന്നേ എപ്പോഴും ആത്മശുദ്ധിക്കു ഉമാവല്ലഭൻ. ഏവം പലതരം ചൊല്ലി സ്തുതിച്ചൊരു ദേവേന്ദ്രനോടരുൾ ചെയ്തു രാഘവൻ. മൃത്യുവരിച്ച കവികുല വീരനെ അത്തൽ കളഞ്ഞ് ജീവിപ്പിക്കുകയും വേണം. പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുന്നതൊക്കവേ മധുരമാക്കി ചമച്ചിടുക.
വാനരന്മാർക്ക് കുടിപ്പാൻ നദികളും തേനായി ഒഴുകേണമെന്നു കേട്ടിന്ദ്രനും എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികയെന്ന് കല്യാണം ഉൾക്കൊണ്ട് അനുഗ്രഹിച്ചിടിനാൻ. നന്നായി ഉറങ്ങിയുണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവറുകളും. ചന്ദ്രചൂടൻ പരമേശ്വരൻ രാമചന്ദ്രനെ നോക്കിയരുൾ ചെയ്തി നന്നേരം, നിന്നുടെ താതൻ ദശരഥൻ വന്നിതാ നിന്ന് വിമാനം അമർന്നു നിന്നെ കാണുവാൻ ചെന്നു വണങ്ങുക എന്നൻപൂടെ കേട്ടതാ. മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹിതാന സുമിത്രാതനയനും ആദരവോട് വന്ദിച്ചു ജനകനെ. ഗാഠം പുണർന്നു നെറുകിൽ ചുംബിച്ച് ഗൂഢനായൊരു പരമപുരുഷന് സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പുണർന്ന ആനന്ദഭക്തനായി ചിന്മയമോട് പറഞ്ഞു, ദശരഥൻ എൻ മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തി ധരിച്ചു നിന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നതോ നിൻമഹാമായ മോഹിപ്പിക്കായി എന്നെയും കൽമഷനാശന കാരുണ്യവാരിധേ. ദാതവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാ മോദേനെ പോവാൻ അനുവദിച്ചിടിനാൻ. ഇന്ദ്രാദി ദേവകളോടും ദശരഥൻ ചെന്ന് അമരാവതി പൊക്കുമരൂപിനാൻ. സത്യസന്ധൻ തന്നെ വന്ദിച്ച അനുജ്യ സത്യലോകം ചെന്ന് പൊക്കു വിരഞ്ജനും. കാർത്യായനി ദേവിയോടും മഹേശ്വരൻ വൃഷാരൂഢനായി എഴുന്നള്ളിനാൻ. ശ്രീരാമചന്ദ്ര നിയോഗന പോയതോ നാരദനാദി മഹാമുനി വൃന്ദവും. പുഷ്കര നേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നീരിനാൻ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ ദേവ ദേവദേവ ശ്രീരാമചന്ദ്ര. ഹരേ ദേവി ലക്ഷ്മി ദേവി നമസ്തുതേ. ഹരേ മായേ സീതാദേവി നമോസ്തുതേ.